بسم الله الرحمن الرحيم حبيبنا حبيبنا ألف صلى الله ألف صلى الله على قمر الكمال حبيبنا من سكن طيبا سكن طيبا من سكن طيبا ഇസ്ലാമിക സാഹിത്യ രംഗത്ത് വ്യക്തമായ കയ്യൊപ്പ് ചാർത്തി പ്രസാധന രംഗത്ത് മുന്നേറ്റത്തിന്റെ പുതിയ ചുവടുകളുമായി ബദർ പബ്ലിക്കേഷൻസ്. ഇസ്ലാമിക സംസ്കാരവും ചരിത്ര സ്മൃതിയും ഉറങ്ങിക്കിടക്കുന്ന മക്കയിലേക്ക് ബദർ ഉംറ ഗ്രൂപ്പ്. ബിസിനസ് രംഗത്ത് കാലിക കാഴ്ചപ്പാടുകളുമായി ബദർ പബ്ലിക്കേഷൻസ്, കോഴിക്കോട് 4. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക ബദർ പബ്ലിക്കേഷൻസ് .com. ബന്ധപ്പെടുക സുന്നി കൈരളിയുടെ മനസ്സറിഞ്ഞവർ. ബദർ പബ്ലിക്കേഷൻസ്, മർക്കസ് കോംപ്ലക്സ് അനെക്സ്, കോഴിക്കോട് 4. ഫോൺ 0495-2723-439, 924-994-6233, 904-812-8414. ഞങ്ങളുടെ ഓൺലൈൻ വിലാസം www.badar313.com. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها يا رب العالمين ربنا يا من بيده مقاليد الخير كلها وإليه يرجع الأمر كله يا فتاح يا عليم افتح علينا وعلى من بنى هذا المسجد وعلى أهله وعياله وعلى أسباب معيشته وكافة أشغاله وعلى من ساعدونا وساهمونا وشاركونا في بناء هذا المسجد وعلى من كان واسطا في بناء هذا المسجد اللهم افتح علينا وعليهم فتحا قريبا يا فتاح يا عليم اللهم تقبل من بني هذا المسجد اللهم اجعل في هذا المسجد في ميزان حسناته وفي ميزان حسنات والديه وأقاربه وأصحابه وإخوانه في ميزان حسنات من رافقه من الضيوف الكرام من ضيوفنا الكرام ഈ പ്രദേശത്തും ഇതിൻ്റെ പരിസരത്തും ഇതുപോലെ പഠിക്കാൻ സൗകര്യമുള്ള ഒരു സ്ഥാപനം അന്നുണ്ടായിരുന്നില്ല. ഒരു സങ്കല്പം എന്ന രൂപത്തിലാണ് ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചതെങ്കിലും അൽഹംദുലില്ല, ഉസ്താദന്മാരെ സമ്മതത്തോടുകൂടെ തുടങ്ങി, മഷായിഖന്മാരുടെ ആശീർവാദത്തോടുകൂടെ തുടങ്ങിയ ഈ സ്ഥാപനം പല പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടെങ്കിലും അള്ളാഹുവിൻ്റെ തോഫീക്കോടുകൂടെ ദൈനംദിനം അത് ഉയർച്ചയിലേക്ക് ഉയർന്നു വന്നു. മൂന്ന് SSLC ബാച്ച് ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങി. 10ാം ക്ലാസ് വരെ സ്കൂളും 10ാം ക്ലാസ് വരെ മദ്രസയും സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയും നൽകിക്കൊണ്ട് മൂന്ന് ബാച്ച് പുറത്തിറങ്ങിയപ്പോൾ രണ്ടും 100% വിജയമുണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ തോഫീക്കോടുകൂടെ ഇതിൽ പഠിക്കുന്ന കുട്ടികൾ അധികവും ഇന്നാട്ടിലും ഇതിൻ്റെ പ്രദേശത്തുമുള്ളവരാണെന്നതാണ് സഹോദരന്മാരെ ഞാൻ പറഞ്ഞു വരുന്നത്.
നമ്മളെ ഉസ്താദന്മാരുടെ നേതൃത്വം, നമ്മളെ സാദാത്തുക്കളുടെ നേതൃത്വം, അവരുടെ നിർദ്ദേശം അത് പാലിച്ചുകൊണ്ട് മാത്രമേ ഈ നാട്ടിൽ നമ്മൾ പ്രവർത്തിക്കുന്നുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഈ നാടിന് ഒരുപാട് നന്മകൾ ചെയ്യാൻ ഞങ്ങൾ സംഘടനക്കും ഈ സ്ഥാപനത്തിനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. مرحبا بمن حضر وادي العلوم حفلة افتتاح مسجدنا الخير عم فرحا سرنا وقلبنا العميق وفرة تراغد من زهوة تليق مرحبا بمن حضر وادي العلوم حفلة افتتاح مسجدنا الخير عم فرح سرنا وقلبنا العميق وفرة تراغد من زهوة طليق مننا يا ربنا بخير العلوم من حضرها هنا برغد الزهور കാന്തപുരം ശൈഖുനാ സുൽത്താനുൽ ഉലമാ സഹറത്തു സുന്നത്തി വജമാഅത്തിൻ സമാ മുന്നനാ യ റബ്ബനാ ബിഖൈറിൽ ഉലൂമി മൻ ഹളറാഹാ ഹുനാ ബിറഗദി സുഹൂരി കാന്തപുരം ശൈഖുനാ സുൽത്താനുൽ ഉലമാ സഹറത്തു സുന്നത്തി വജമാഅത്തിൻ സമാ الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد ഏറ്റവും ബഹുമാനമുള്ള സാദാത്തുകൾ, ഉസ്താദുമാർ, മറ്റു ആലിമീങ്ങൾ, വിശിഷ്ട അതിഥികളായ ദുയൂഫുകൾ, അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെ പ്രവർത്തകനായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മസ്ജിദുൽ ഖൈർ എന്ന നമ്മുടെ ഈ പള്ളി വന്ദരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ കരങ്ങളാൽ സാദാത്യങ്ങളുടെയും വിശിഷ്ട അതിഥികളുടെയും പണ്ഡിതന്മാരുടെയും ഹദറത്തിൽ വെച്ച് തുറക്കുകയുണ്ടായി. മാരിവ നിസ്കാരം കൊണ്ട് നിസ്കാരം ആരംഭിക്കുകയും ചെയ്തു. മഹത്തായ ഈ സ്ഥാപനത്തിൽ നമുക്കറിയാം, നേരത്തെ തന്നെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ദീനിയായ ഉലൂമുകൾ പഠിക്കുന്ന ദർസ് വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി സദാസമയത്തും അവരെ കൊണ്ട് ഈ പള്ളി ഇമാറത്തായി നിൽക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ കേരളത്തിൽ ഇസ്ലാമികമായ പ്രവർത്തനം പണ്ടുകാലം മുതലേ നടന്നു വന്നതൊക്കെ പള്ളി ആസ്ഥാനമായിക്കൊണ്ടാണ്. കേവലം 5 നേരത്തെ നിസ്കാരത്തിന് മാത്രം തുറന്ന് നിസ്കാരം കഴിഞ്ഞാൽ അടച്ചു പൂട്ടുന്നതല്ല നമ്മുടെ പള്ളികൾ. ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയായ മസ്ജിദുൻ നബവി, ആ മസ്ജിദുൻ നബവി ഇസ്ലാമികമായ എല്ലാ പ്രവർത്തനത്തിൻ്റെയും കേന്ദ്രമായിരുന്നെങ്കിൽ ആ താവഴിയാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പള്ളികൾക്കുള്ളത്. നിസ്കാരത്തിന് വേണ്ടിയും മറ്റു ദിക്റുകൾക്ക് വേണ്ടിയും ദീനിയായ ഉലൂമിന് വേണ്ടിയും ഒക്കെ പള്ളി നാം ഉപയോഗിച്ചു വരുന്നു. പള്ളിയുടെ ഏറ്റവും വലിയൊരു ഇമാറത്ത് കൂടിയാണിത്.
ഇവിടെയാണെങ്കിൽ നേരത്തെ തന്നെ ദീനിയായ ഒരു സ്ഥാപനം നടന്നു വരുന്നു. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം, അത് നിലനിർത്തുന്ന ആവശ്യമായ ദീനിയായ അറിവുകൾ, ഇതെല്ലാം അനിവാര്യമാണെന്ന് പറയേണ്ടതില്ല. സ്വാഗതഭാഷണത്തിൽ നമ്മളെ അറിയിച്ചതുപോലെ, കേൾപ്പിച്ചതുപോലെ നമ്മുടെ പ്രവർത്തനം അതാണ്. സമസ്ത ജമീയത്തുൽ ഉലമയുടെ കാര്യദർശി അമരക്കാരനായ താജുൽ ഉലമ അള്ളാഹു ഓടത്തേക്ക് ഇനിയും ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. റഹ്മാനായ റബ്ബേ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. അതേപോലെ തന്നെ മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദവർഗൾ, റഹ്മാനായ റബ്ബേ അവിടത്തേക്കും നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ, ദീർഘായുസ് നൽകണേ റഹ്മാന്. നമ്മുടെ നേതൃത്വങ്ങളായ സാദാത്യങ്ങൾ, ഉസ്താദുമാർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ നേതൃത്വത്തിൽ ഉള്ള നമ്മുടെ സംഘടനാ കുടുംബം, സമസ്ത കലി ജമീയത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകൾ ആയ സമസ്ത കേരള സുന്നി യുവജന സംഘം, വിദ്യാർത്ഥി സംഘടനയായ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ തുടങ്ങി ധാരാളം നമ്മുടെ സംഘടനകൾ, ഈ സംഘടനകളൊക്കെയും പ്രവർത്തിക്കുന്നത് ആരാലും സ്തുതിക്കപ്പെടുന്ന, കീർത്തിക്കപ്പെടുന്ന നല്ല പ്രവർത്തനങ്ങൾ. അതിലേറ്റവും പ്രധാനമാണ് വിദ്യാഭ്യാസ പ്രവർത്തനം. കേരളത്തിന് അറ്റം മുതൽ മറ്റേ അറ്റം വരെ എന്നല്ല, കേരളത്തിന് പുറത്തുള്ള ധാരാളം സ്റ്റേറ്റുകളിൽ നമ്മുടെ ആസ്ഥാനമായ ഡൽഹിയിൽ അടക്കം നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ധാരാളം സ്ഥാപനങ്ങൾ അൽഹംദുലില്ലാ സുമ അൽഹംദുലില്ലാ നമുക്ക് തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളവും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം തന്നെ, കേരളത്തിലുള്ളതുപോലെ ദീനിയായ പ്രാഥമിക വിദ്യാഭ്യാസങ്ങൾ പോലും നൽകാനുള്ള സംവിധാനങ്ങൾ ആ രാജ്യങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ കൊച്ചു കേരളത്തിൽ അതിന് തുടക്കം കുറിച്ചത് നമ്മുടെ ഉസ്താദുമാരാണ്, നമ്മുടെ അലിമീങ്ങളാണ്. അങ്ങനെ ഒരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യനെ വിശ്വാസപരമായി, കർമ്മപരമായി, അതേപോലെ തന്നെ ദീനിയായുള്ള സാംസ്കാരികപരമായി ഉള്ള അറിവുകളൊക്കെ കൊടുക്കും വിധത്തിലുള്ള പാഠപദ്ധതികൾ തയ്യാർ ചെയ്തുകൊണ്ട് പത്താം ക്ലാസ് വരെയുള്ള മദ്രസകൾ നമ്മുടെ കേരളത്തിൽ ധാരാളമുണ്ട്. അതുതന്നെ മഹത്തായ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള മദ്രസകൾ ഇന്ന് എണ്ണി നോക്കിയാൽ കേരളത്തിൽ തന്നെ മറ്റുള്ള ഏത് മദ്രസകൾ നോക്കിയാലും അതിൽ കൂടുതൽ എണ്ണങ്ങൾ നമ്മുടെ മദ്രസകൾ വളരെ ഭംഗിയായി പ്രവർത്തിച്ച് വരുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ പഠിക്കാനുള്ള ഒരു സംവിധാനവും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് അതിൻ്റെ കാരണം, കേരളത്തിലെ ആലിമീങ്ങൾ സംഘടിച്ചതുപോലെ ഒരു സംഘടിത ശക്തി അവിടെ ഉണ്ടായിരുന്നില്ല. പണ്ഡിതന്മാർ പലയിടത്തായി ചിതറി കിടക്കുന്നു. വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്, പക്ഷേ ഒരാൾക്ക് മറ്റേയാളെ അറിയില്ല, അയാൾക്ക് ഇയാളെ അറിയില്ല. അതുകൊണ്ട് തന്നെ അവർ ചേർന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനം അവിടെ നടക്കാൻ സാധിക്കായി. ഇന്ന് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്, മഹാനായ ഉസ്താദിൻ്റെ കഠിനമായ യത്നം കൊണ്ട് മാത്രം എന്ന് വേണം പറയാൻ, മഹാനവകളുടെ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജംഇയ്യത്തുൽ ഉലമ തന്നെയും കേരളത്തിന് പുറത്തേക്ക് അഖിലേന്ത്യ ജംഇയ്യത്തുൽ ഉലമ, ആ ജംഇയ്യത്തുൽ ഉലമയുടെയും ജനറൽ സെക്രട്ടറിയാണ് മഹാനായ ഉസ്താദ് അവർകൾ. അത് കേരളത്തിന് പുറത്തുള്ള എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുള്ള അലിമീങ്ങളെ കൂട്ടിക്കൊണ്ടുള്ള സംഘടനയാണ്. അതിൻ്റെ കീഴിൽ തന്നെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളും അഖിലേന്ത്യാ സുന്നി വിദ്യാഭ്യാസ ബോർഡും പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ ഓർക്കുന്നു, ഒരു 10 കൊല്ലങ്ങൾക്ക് മുമ്പ് ഉസ്താദിൻ്റെ കൂടെ വടക്കേ ഇന്ത്യയിൽ ഒരു പര്യടനം നടത്തിയപ്പോൾ
സുബ്ഹാനല്ലാഹ്, നമ്മുടെ രാജ്യത്ത് പഴയ കാലങ്ങളിൽ നാം കേട്ടുപോന്നിരുന്ന മദ്രസ സംവിധാനങ്ങൾ, മദ്രസ അല്ല ഓത്തുപള്ളി സിസ്റ്റം, ആ ഓത്തുപള്ളിയും നമ്മുടെ രാജ്യത്ത് കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അവിടെ കണ്ടത് അങ്ങനെയുമല്ല. വല്ല മാവിൻ്റെ ചുവട്ടിലോ, അല്ലെങ്കിൽ അതുപോലെയുള്ള വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ, അല്ലെങ്കിൽ പള്ളിയോട് ചേർന്ന് ഓല കൊണ്ട് മേഞ്ചു കെട്ടി ഉണ്ടാക്കിയ ഒരു ഒരു കൂടാരത്തിലോ 10ഓ 20ഓ വരുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന കാഴ്ചയാണ്. ആ കുട്ടികൾക്ക് എന്താണ് പഠിപ്പിക്കുന്നത് ചോദിച്ചാൽ, ദീനിയായ പഠനങ്ങൾ പാഠങ്ങളൊന്നും അതിലില്ല. ഖുർആൻ ഓതാൻ പഠിച്ചാൽ അത് തന്നെ വലിയ പഠനമാണ്. അത്രയുള്ളൊരു ശുഷ്കിച്ച രീതിയായിരുന്നെങ്കിൽ ഇന്ന് അവിടെ നിങ്ങൾക്ക് പോയി നോക്കിയാൽ എല്ലാ സ്റ്റേറ്റുകളിലും നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള പാഠപദ്ധതി അനുസരിച്ച് അവരെ മദ്ഹബ് ഹനഫി മദ്ഹബായതുകൊണ്ട് ഹനഫി മദ്ഹബിൽ തന്നെയുള്ള പുസ്തകങ്ങളും കിതാബുകളും ഉണ്ടാക്കിക്കൊണ്ട് അതേപോലെ ഓരോ രാജ്യത്തെയും ഭാഷ അനുസരിച്ച് അവരുടെ ഭാഷയിൽ തന്നെ പുസ്തകങ്ങൾ സംവിധാനിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനം വളരെ അങ്ങേയറ്റം വിശാലമായിട്ടുണ്ട്. വിമർശിക്കുന്നവർ, ആരോപിക്കുന്നവർ ഖിയാമത്ത് നാൾ വരെ ആരോപിച്ചുകൊണ്ടിരിക്കും, ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. അവരുടെ അമൽ തന്നെ അതാണ്, നാം അതിലേക്ക് തിരിയേണ്ടതില്ല. അക്രമ പ്രവർത്തനങ്ങളും അനീതി പ്രവർത്തനങ്ങളും തോന്നിവാസങ്ങൾ പറയലും ഇതൊന്നും നമ്മുടെ പ്രവർത്തനമല്ല. നേരത്തെ സ്വാഗതത്തിൽ അംസം ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ പ്രവർത്തനം നല്ല പ്രവർത്തനമാണ്. എല്ലാത്തിൻ്റെയും മറുപടി ഒന്നിനും നാവ് കൊണ്ട് മറുപടി പറയലോ അല്ലെങ്കിൽ ചീത്ത് വിളിക്കലോ അതൊന്നും നമ്മുടെ പരിപാടിയല്ല. എന്ന പോലെ തന്നെ ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് പുറമേ സാന്ത്വന പ്രവർത്തനങ്ങൾ എത്രയാണ്. ഇതെല്ലാം ഇങ്ങനെയുള്ള നല്ല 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 പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ആസ്ഥാനമാണ് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ, വിശിഷ്യ പള്ളികൾ എന്നുകൂടി സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ സുന്നത്ത് ജമാഅത്ത് അതാണ് ഹക്കായ ദീൻ, ബാക്കിയുള്ളതെല്ലാം ബിദഅത്തുകൾ ആണ്. ആ ബിദഈ കക്ഷികൾക്ക് ഇവിടെ ഒരു പാരമ്പര്യമോ ഒരു അടിത്തറയോ അടിസ്ഥാനമോ ഇല്ല. ഇസ്ലാം കേരളത്തിൽ വന്ന കാലം മുതൽ 1300 വർഷങ്ങൾ വരെ ഈ പുത്തനാശയക്കാർ ഒന്നും കേരളത്തിൽ വന്നിട്ടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതനുസരിച്ച് 10-13 നൂറ്റാണ്ടുകാലം ഇവിടെ നമ്മുടെ മുൻഗാമികൾ ഉൾക്കൊണ്ട ആ ദീന് അത് സുന്നത്ത് ജമാഅത്ത് മാത്രമാണ്. അതിൻ്റെ പിന്നിൽ അടിയുറച്ച് നാം നിൽക്കണം. അതിന് നമുക്ക് സാധ്യമാകണമെങ്കിൽ നമ്മുടെ നേതൃത്വം കളങ്കമറ്റ നമ്മുടെ ആലിമീങ്ങൾ അവരായിരിക്കണം. സമസ്ത ഖൈറുൽ ജമീഅത്തുലമ ഒരു കാലത്ത് രൂപം കൊണ്ടത് എന്തിനു വേണ്ടിയാണ്? ഇങ്ങനെയുള്ള അലപരാധികളൊക്കെ കടന്നു വന്നപ്പോൾ അതൊന്നും ശരിയല്ലെന്നും അതൊന്നും ഇസ്ലാമല്ലെന്നും ഇസ്ലാമിൽ കടത്തി കൂട്ടുകയോ അല്ലെങ്കിൽ വെട്ടിച്ചിരിക്കുകയോ ചെയ്ത പ്രസ്ഥാനങ്ങൾ, അതാണല്ലോ ബിദഅത്ത് എന്ന് പറഞ്ഞാൽ കൂട്ടിക്കടത്തലും ചുരുക്കലും വെട്ടിച്ചുരുക്കലും രണ്ടും ബിദഅത്തിൻ്റെ പരിധിയിൽപ്പെടും. അതല്ല യഥാർത്ഥ ദീൻ എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്താണ്. അത് ഹഖായ ദീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു അവതരിപ്പിച്ച ആ ദീൻ അതേപോലെ വിശ്വസ്തരായ സഹാബത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചുവെങ്കിൽ അവർ അതുപോലെയുള്ള വിശ്വസ്തരായ താബിഈന്റെ കയ്യിലേക്കും, അങ്ങനെ ഖിയാമത്ത് നാൾ വരെ വിശ്വസ്തരിലൂടെ മാത്രം ഇങ്ങനെ കൈമാറി കൈമാറിപ്പോരുന്ന ആ പരിശുദ്ധ ദീൻ, അതുമാത്രമേ ഇവിടെ ശരിയായതുള്ളൂ. ബാക്കി പുതിയതായി വന്നതൊക്കെ ബാത്തിലാണ്, അതൊന്നും സത്യമല്ല, അസത്യമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, അതിനുവേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സംഘടനയാണ് സമസ്ത ജമീഅത്തുൽ ഉലമ. ആ സമസ്തക്ക് അന്ന് നേതൃത്വം കൊടുത്ത മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നബറല്ലാഹു മർക്കദ, അതേപോലെ തന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, അവർ ഏതൊരു ആദർശത്തിന് വേണ്ടി ആശയത്തിന് വേണ്ടി നേതൃത്വം കൊടുത്തുവോ ആ നേതൃത്വം ഇന്ന് നമുക്ക് നൽകുന്നത് യാതൊരു സംശയവും വേണ്ട മഹാനായ താജുൽ ഉലമ തങ്ങളവരുകളും ബഹുമാനപ്പെട്ട വന്നരായ ഉസ്താദ് അവരുകളും അവരെ കൂടെയുള്ള ആലിമീങ്ങളുമാണ്. ബാക്കി ഞങ്ങളാണതിൻ്റെ ആളുകളെന്ന് പറയുന്നവർ ചീത്ത വിളിക്കുന്നു, അതുപോലെ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു, അനീതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനൊന്നും നമുക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. വേർതിരിച്ച് മനസ്സിലാക്കാനാണ് ഞാൻ ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് സത്യത്തിൻ്റെ കൂടെ ഉറച്ചു നിന്ന് അതിനുവേണ്ടി നമ്മുടെ മരണം വരെ പ്രവർത്തിക്കണം. അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ
من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن المساجد لله صدق الله مولانا العظيم بريم الله ഉലമാക്കളെ സദാത്തുക്കളെ മുസ്ലിം സ്നേഹിതന്മാരെ പ്രത്യേകമായി അറബികളായ അജദികൾ അറിയാഫ് അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ വീടായ പള്ളി അതിൻ്റെ പേര് തന്നെ അള്ളാഹുവിൻ്റെ വീട് എന്ന് അള്ളാഹുവിൻ്റെ വീട് നമ്മൾ ഉണ്ടാക്കുന്നത് എന്തിനാ അള്ളാഹുക്ക് പള്ളി ഒരാളുണ്ടാക്കിയാൽ പിന്നെ അതിൻ്റെ ഉടമ അതായി നമ്മൾ ദൗലവിൻ്റെ പള്ളി അന്നിരക്ക് ആ പള്ളിനെ പിന്നെ അള്ളാഹുവിൻ്റെ സ്വത്തായ നിരക്ക് അള്ളാഹുവിൻ്റെ അടിമകൾ അതിനെ പരിപാലിക്കണം ആ വീട്ടിലേക്ക് കടക്കുമ്പോൾ സാധാരണ മാതിരിയല്ല വലത്തേക്കാൽ മുന്തിച്ചിട്ടായിരിക്കണം പള്ളിക്ക് കടക്കുക നല്ല ദിക്കറി ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചോദിച്ചിട്ട് മഹഫിറത്ത് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്ത് ചൊല്ലിയിട്ടൊക്കെ പള്ളിയിൽ കിടക്കും അള്ളാഹുവിൻ്റെ വീട് ആ പള്ളിയിൽ നിന്ന് അനാവശ്യമായ വർത്തമാനങ്ങൾ പറയാൻ പാടില്ല പള്ളിക്കാണ്ട് കടന്ന എത്തിക്കാപ്പിൻ്റെ നെയ്യത്തി ഏത് പള്ളിയിൽ ഇരിക്കൽ അത് ഇബാദത്താണ് ഇതൊക്കെ ഇന്നൽ മസാജിദലില്ല പള്ളികൾ അള്ളാഹുക്കാണ് ആ പള്ളിയിൽ നിന്ന് കുഴപ്പങ്ങളുണ്ടാക്കിയ അനാവശ്യമായ വർത്തമാനങ്ങൾ ഉണ്ടാക്കിയ ഇതൊന്നും പള്ളിയിൽ പാടുള്ളതല്ല അള്ളാഹുവിൻ്റെ വീട് ഏത് സ്ഥലവും ഏത് ഭൂമിയും ആകാശം ഭൂമിയും എല്ലാം അള്ളാഹുവിൻ്റെതാണ് എന്നിരിക്കെ പള്ളി അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയുമ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ എല്ലാം ഈ ലോകത്ത് ഒരു സൃഷ്ടിയും അള്ളാഹുവിൻ്റെതല്ലാത്ത ഒരു വസ്തുവില്ല ജനങ്ങളും അള്ളാഹുവിൻ്റെത് ജീവികൾ അള്ളാഹുവിൻ്റെത് വൃക്ഷങ്ങൾ അള്ളാഹുവിൻ്റെത് ഭൂമി ആകാശം എല്ലാം അള്ളാഹുവിൻ്റെത് എന്നിട്ട് ഇന്നൽ മസാജിദലില്ല എന്ന് പറഞ്ഞതിനെ പറ്റി അള്ളാഹു തആല അങ്ങനെ ബഹുമാനിച്ച് അസൗമുലി വാനാജ്ജീബിഹി എല്ലാ ഇബാദത്തും അള്ളാഹുക്കായിരിക്കെ നോമ്പിൻ്റെതാണ് എന്ന് പറഞ്ഞ അധികാരം പോലെ ഇന്നൽ മസാജിദലില്ല അപ്പം എന്താണ് ആ പള്ളിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും ഇബാദത്താകണം ഇബാദത്തല്ലാത്ത കാര്യങ്ങൾ പള്ളിയിൽ ചെയ്യാൻ പാടില്ല ലോകത്ത് അറമ്മ് എന്ന് പറഞ്ഞ ഒരു പള്ളി മക്കത്ത് ഖൈബ ഷരീഫ് അവിടെ ഹറമുണ്ട് ആ ഹറമ്മ് മതമുള്ള കാലത്തും മതമില്ലാത്ത കാലത്തും ആ ഹറമ്മിൽ വെച്ച് അക്രമം ഉണ്ടാകലില്ല വാപ്പാനെ കൊന്നാളെ അറമെന്ന് കണ്ടാൽ വിരല് ചൂണ്ടൂല്ല ജാഹിലിയ കാലത്ത് മതമില്ലാത്ത കാലത്ത് അത്രയും പേടിക്കപ്പെടുന്ന സ്ഥലമാണ് ഹറമ്മ് എന്നമാതിരി പള്ളി അള്ളാഹുവിൻ്റെ വീട് ആ വീട്ടിൽ നിന്ന് അന്യസംസാരം സംസാരിക്കാൻ പാടില്ല അമൽ പൊളിഞ്ഞു പോവും എന്നാണ് പണ്ടൊക്കെ മനസ്സിലാക്കി തരല് ഇത് പള്ളിയിൽ നിന്ന് അന്യസംസാരം സംസാരിച്ചാൽ കുറേ കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോവും അങ്ങനത്തെ വീട് ആ വീടുണ്ടാക്കുന്ന കൂട്ടക്കാർ അള്ളാഹുക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള കൂട്ടക്കാരാണ് ഇന്നമായ അമറു മസാജിദല്ലായി മൻ ആമനബില്ല അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്ന കൂട്ടക്കാരാണ് പള്ളി ഉണ്ടാതിരിക്കുന്ന കൂട്ടക്കാർ ആ വിശ്വാസം നമ്മൾക്ക് പള്ളിയിൽ ബന്ധപ്പെടുന്ന ആളുകൾക്കും പള്ളി ഉണ്ടാക്കുന്ന ആളുകൾക്കും ഒക്കെ ആ വിശ്വാസം വേണം പള്ളിയിൽ കടന്നു ഇറങ്ങിയാൽ അവൻ്റെ ഈമാൻ ഏറണം മുസ്ലിമീങ്ങൾ തമ്മിൽ തമ്മിൽ കലാപങ്ങൾ ഉണ്ടാക്കുക കുഴപ്പങ്ങൾ ഉണ്ടാക്കുക പള്ളി കടന്നാലും ഉണ്ടാക്കുക പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഉണ്ടാക്കുക അത് പാടില്ല മുസ്ലിമീങ്ങൾക്ക് പാടില്ല മുസ്ലിമീങ്ങൾ തമ്മിൽ അയൽവാസിക്ക് ഉറങ്ങാൻ പറ്റാത്ത വിരോധങ്ങൾ ഉണ്ടാക്കരുത് പേടികൾ ഉണ്ടാക്കരുത് ശത്രുത ഉണ്ടാക്കരുത് ഏത് മനുഷ്യന്മാരും തമ്മിലുണ്ടാക്കരുത് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും പറക്കേണ്ടത് ഇടകലർന്ന് താമസിക്കുകയാണ് ഒരാളെ വീട് അതിനോടടുത്ത് വേറൊരാളെ വീട് ഇടകലർന്ന് കച്ചവടം ചെയ്യുകയാണ് ഇടകലർന്ന് പള്ളിയിൽ പോവുകയാണ് മദ്രസ പോവുകയാണ്
അപ്പൊ പൊറപ്പിക്കാൻ വയ്യാത്ത ശത്രുത ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ശത്രുത ഉണ്ടാക്കിയിട്ട് അവര് ജനങ്ങളെ പേടിപ്പിക്കുന്ന രൂപത്തിൽ കണ്ടാ പേടിപ്പിക്കുന്ന രൂപത്തിൽ മനുഷ്യൻ ജീവിക്കാൻ പാടില്ല. പള്ളിൻ്റെ പ്രത്യേകതയാണ്, ആ പള്ളിയിൽ കടന്നിറങ്ങിയാൽ ഈമാൻ വേണം, ജനങ്ങളോട് സ്നേഹം വേണം. ഇങ്ങനെ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യൗമന ജാറുഹു ഭവായിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറയാണ്, നിങ്ങളിൽ നിന്നുള്ള ഒരാൾ മുഅ്മിനാവില്ല, അവൻ്റെ ദ്രോഹത്തിന് അവൻ ബുദ്ധിമുട്ടാക്കലിന് അവൻ്റെ അയൽവാസി അവനോട് കൂടി ജീവിക്കുന്ന ആൾ, അവനെ കണ്ട് ജീവിക്കുന്ന ആൾ, ഈ അയൽവാസി അവൻ്റെ ദ്രോഹം ഭയം തീരുന്നത് വരെ മുഅ്മിനാവില്ല എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ ഈമാൻ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അറിമെന്നല്ലേ പറഞ്ഞത്, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഇറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ആദാ ഫീ ശൈരിക്കും ആദാ ഫീ വദിക്കും ആദാ. ഹബീബായ നബി, ലോകത്ത് എവിടെ ആളുകൾ ജീവിക്കുകയാണെങ്കിലും ഇവിടെയുള്ള ഹുർമത്ത് പോലെ എവിടെ ജീവിക്കുകയാണെങ്കിലും ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ ചോരൊലിപ്പിക്കാനോ അവൻ്റെ മാനം പറിച്ചു നീന്താനോ അവൻ്റെ സ്വത്ത് പൊടിച്ചെടുക്കാനോ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ട് അലാ ഹൽ ബല്ലഗ്തു എന്ന് പറഞ്ഞ് ആ ഈമാൻ എവിടെ പോയി? ഈമാൻ ഉയർന്നു പോവുകയാണല്ലോ നമ്മളിൽ നിന്ന്. നമ്മൾ ഭയപ്പെടണം, നമ്മൾ എന്താവും മുമ്പിനല്ലാതെ മരിച്ചു പോകുമോ എന്ന് ഭയപ്പെടണം. എന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു മുസ്ലിമിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും സലാം ചൊല്ല, സലാം ചൊല്ലിയാൽ സ്നേഹമുണ്ടാവും. അല്ലാത്ത സലാം ചൊല്ലാൻ പാടില്ലാത്ത കാഫുറായി പോകുന്ന ആളുകൾ അല്ലല്ലോ ഒന്നും. പരസ്പരം കാഫുറാക്കണുണ്ടോ? ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ മുഅ്മിനീങ്ങൾ തമ്മിൽ ഇത്രയും കടുത്ത വിരോധമുണ്ടാക്കിയിട്ട് ജീവിക്കാൻ വയ്യാത്ത നിരക്കുള്ള വിരോധം കൊണ്ട് ആർക്കാണ് ഇവിടെ സൗഹൃദമുള്ളത്? അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കിയിട്ട് ഏത് നാട്ടിൽ നിന്നും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം എന്നാണ് ദീനുൽ ഇസ്ലാം പഠിച്ച ആളുകൾക്ക് അത്രേ പറയുള്ളൂ. നമ്മളെ നേതാക്കളായ ഉലമാക്കന്മാരൊക്കെ അത്രേ പറയുള്ളൂ. എന്ത് കാട്ടാൻ പാടില്ല, അറിയൊന്നും. എല്ലാവർക്കും അല്ലാഹു തആല നല്ല ബുദ്ധി കൊടുക്കട്ടെ, എല്ലാവരും നന്നാക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെ ഏറ്റവും എതിർത്തിരുന്ന ഒരു അമ്രും ഒരു ഉമറും അവരെ കൊണ്ട് ഇസ്ലാമിനെ സഹായിക്കണം എന്നല്ലേ ഹബീബായ നബി പ്രാർത്ഥിച്ചത്? അപ്പോൾ നമ്മളിപ്പോൾ ആരെയും കഫ്രായി ചാകണം എന്ന് നമ്മൾ പറഞ്ഞില്ല, ആരെങ്കിലും തച്ചു കൊല്ലണമെന്ന് നമ്മൾ പറഞ്ഞില്ല. എല്ലാവരും നന്നാകണം, സ്വർഗം എല്ലാവർക്കും ഉള്ളതാണ്. ഞങ്ങൾ പറഞ്ഞില്ല സ്വർഗം താജുലുലമക്കും സുൽത്താനുലമക്കും മാത്രം പാർക്കാണെന്ന്? ഞങ്ങൾ പറഞ്ഞില്ല എല്ലാവർക്കും സ്വർഗം വേണം, എല്ലാവരും സ്വർഗക്കാരായി മുന്നോട്ട് വരണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉഹദ് യുദ്ധത്തിൽ അക്രമിച്ച കൂട്ടർ വരെ ഇസ്ലാമിക്ക് വന്നു, മഹാനായ ഹംസത്ത് എന്നിവരെ കൊന്ന വയസ്സി വരെ ഇസ്ലാമിക്ക് വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും സ്വീകരിച്ചു എന്ന മാതിരി നമ്മൾക്ക് ആരോടും പൊറപ്പിക്കാൻ വയ്യാത്ത വിരോധമില്ല. പിന്നെന്താ, ഇസ്ലാമിൻ്റെ എതിർ പറയുമ്പോൾ ആ ഇസ്ലാമിൻ്റെ എതിർനെ എതിർക്കുക എന്നല്ലാതെ അത് സത്യത്തിന് വേണ്ടിയാണ് അല്ലാഹു തആല ഇസ്ലാമിനെ ആർക്ക് വേണ്ടി ഇറക്കിയതാ? ലോക അവസാനം വരെയുള്ള എല്ലാവരെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാമിനിറക്കിയത്. അതാരെടുത്താ ഇസ്ലാമുണ്ട്? അത് അല്ലാഹുവിൻ്റെ അമാനത്താണ്. ആ അമാനത്തിൽ കൃത്രിമം ചെയ്യാൻ പാടില്ല. അത് കുറവില്ലാതെ കുറക്കാതെ കൂട്ടാതെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഏതെങ്കിലും ഒരു സാധുവായ നിരപരാധിന് ആരെങ്കിലും പേപ്പിച്ച് ആ ബാത്തിലായ പാർട്ടിക്ക് കൂട്ടുകയാണെങ്കിൽ അവനെ പഠിപ്പിച്ചു കൊടുക്കണം സത്യം ഇതാണെന്ന് പഠിപ്പിക്കൊടു. അത് ഇസ്ലാമിൻ്റെ കടമയാണ്, അമാനത്ത് നിറവേറ്റലാണ്. അന്നലക്ക് ഉലമാക്കന്മാർ പറയാമെന്നല്ലാതെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനോ വിരോധം ഉണ്ടാക്കാനല്ല. ഇതാ ലഹറൽ ബിദഉ ഒസക്കത്തെ ലാലിമു ഫാലയി ലൈനത്തുള്ള ദീനില്ലാത്ത പുത്തൻ പ്രസ്ഥാനം പുറത്തിറങ്ങി വെളിവായി. ഒരു പണ്ഡിതം ഉണ്ടാകാൻ നിൽക്കുകയാണെങ്കിൽ ഓ മല്ലുവനാണ്, അതിൻ്റെ ശാപ്പും കോപ്പും ശിക്ഷയും ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് പേടിച്ചിട്ടാണ് ഉലമാക്കന്മാർ തെറ്റുവരുമ്പോൾ അതിന് പറയാനും അതിന് സംഘടന ഉണ്ടാക്കാനും അതിനെ സഹായിക്കാനൊക്കെ പണ്ഡിതന്മാർ പഴയ കാലം മുതൽക്ക് എന്നെ ഒരുങ്ങിയതാണ്. ഏത് കാലത്തും മഹാന്മാരായ കൂട്ടക്കാർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം മുതൽക്ക് എന്നെ സത്യത്തിനെതിരിക്കലെ ഒരു കൂട്ടക്കാർ സക്കാത്ത് കൊടുക്കൂല എന്ന് തന്നെ അവരോട് യുദ്ധം വരെ ചെയ്തു. മഹാനായ അലി ജുന അബി താലിബിൻ്റെ കാലത്ത് ഒരു കൂട്ടം ഖവാരിജത്ത് തന്നെ കൂട്ടിലിറങ്ങി, എന്നിട്ട് എല്ലാവരെയും സഹാബത്തിനും ഇവൻ തന്നെ കാഫറാക്കിയവർ അത്. എന്നിട്ട് അങ്ങനെ എഴുതി അവരോട് മുനാദർക്ക്
മഹാനായ അലി ബിൻ അബി താലിബ് ഇബ്നു അബ്ബാസിന് പറഞ്ഞയച്ചു, ഇങ്ങനൊക്കെ അന്നേണ്ട് സത്യത്തിന് സത്യമായി വെളിവാക്കലും അസത്യത്തിന് അസത്യമായി തെളിയിക്കലും. അങ്ങനെ പണ്ഡിതന്മാർ ചെയ്യാന്നല്ലാതെ, പണ്ഡിതന്മാർ ചെയ്യുന്നത് അല്ലെങ്കിൽ പണ്ഡിത സംഘടന ചെയ്യുന്നത് നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനോ തല്ലുണ്ടാക്കാനോ അല്ല, തല്ലുന്നവരെ തല്ലാത്തവരാക്കാൻ വേണ്ടിയാണ്. ഇത് നല്ലവരല്ലാത്തവരെ നല്ലവരാക്കാൻ വേണ്ടിയാണ്. അത് സംഭവിച്ചാൽ സംഭവിച്ചവർക്ക് കൂലി ഉണ്ടാവും, അല്ലാത്തവർക്ക് ആ കൂലി ഉണ്ടാവില്ല. ഓൻ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നല്ല നിരക്ക് ജീവിക്കണം ഏത് നാട്ടിലും, ഈ നാട്ടിലും എല്ലാത്ത നാട്ടിലുമൊക്കെ നല്ല നിരക്ക് ജീവിക്കണം. മുസ്ലിമിനെ എന്നല്ല, അമുസ്ലിമിനെയും ദ്രോഹം ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും ഇവിടെ ജീവിക്കണം. അല്ലാഹു തആല ഈ ഭൂമി എല്ലാവർക്കും കൂടി പഠിച്ചതാണ്. ആരെയും ദ്രോഹിക്കാൻ പാടില്ല, ആരെയും അക്രമിക്കാൻ പാടില്ല, ആരെയും അപമാനിക്കാൻ പാടില്ല, ആരെയും മാനം കെടുത്താൻ പാടില്ല. ആ രൂപത്തിൽ ജീവിക്കണം. അങ്ങനെയല്ലാത്തത് ഇസ്ലാമിൻ്റെ സുന്നത്ത് ജമാഅത്ത് എന്നതൊക്കെയാണ്. അതുകൊണ്ട് അതെല്ലാവരും ഉൾക്കൊള്ളണം. മേലാലിക്ക് വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുക. പരസ്പരം പൊരുത്തപ്പെടിച്ച് നല്ലവരായി ജീവിക്കണം. മുഅ്മിനായി മരിക്കണം എന്നുള്ള ആഗ്രഹം വേണം. പള്ളിൻ്റെയും ദർസിൻ്റെയും ആവശ്യങ്ങളൊക്കെ അതാണ്. അതിനു വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് പഠിപ്പിച്ച് ഇതിയും പഠിപ്പിച്ച് വിടാൻ വേണ്ടി. അങ്ങനെ അവിടെ വരുമ്പോൾ കുട്ടികളല്ലാത്തവർ വരുമ്പോൾ ദീനുൽ ഇസ്ലാമിൻ്റെ ക്ലാസ് നടത്തി അവരെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടി അതിൻ്റെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക. അതുണ്ടാക്കുന്ന കൂട്ടക്കാർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മളെ സ്ഥാപനങ്ങളെല്ലാം അള്ളാഹു തആല ഖിയാമനാളിലെ സത്യത്തിനെ നിലനിർത്തട്ടെ. ദീനിലെ എല്ലാ കാഴ്ചകളും കാട്ടിക്കൊടുത്ത ആളാണ് സുൽത്താൻ ലർമ്മ. അവരുകൾ അവർക്ക് അള്ളാഹു തആല എല്ലാവരെയും പ്രതിഫലം കൊടുക്കട്ടെ. ആ പ്രതിഫലത്തോടുകൂടെ അവരുദ്ദേശിച്ച എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹു തആല എളുപ്പം പൂർത്തിയാക്കി കൊടുക്കട്ടെ. ആയുസ്സിന് കെട്ടിക്കൊടുക്കട്ടെ. മഹാനായ താജുൽ ലർമ്മ അവരുകൾക്ക് അള്ളാഹു തആല ആഫിയത്തിന് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. എല്ലാ നമ്മളെ സത്യത്തിൻ്റെ മേലുള്ള എല്ലാ ഉലമാക്കന്മാർക്കും സാദാത്തുക്കളും അവരെല്ലാത്തവർക്കും എല്ലാ പ്രവർത്തകർക്കും അള്ളാഹു തആല ഹഖിൻ്റെ മേലിൽ ഉറച്ചു നിന്ന് കാമിലായി ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് ചെയ്തു തരട്ടെ. അസ്സലാമു അലൈക്കും. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹി സയ്യിദുന മുഹമ്മദ് വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു ഫഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. لمسجد نصص على التقوى من أول يوم أحق أن تقوم فيه فيه رجال يحبون أن يتطهروا والله يحب المطهرين. صدق الله العظيم. وأن المساجد لله فلا تدعوا مع الله احدا. صدق الله العظيم. بشر المساكين